ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്നൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്താൽ ആരോപണം ഇല്ലാതാവോ? ഇപ്പോൾ ലഭിച്ച പരാതി എന്തിനാണ് ദിവസങ്ങളോളം അതിന്റെ മുകളിൽ ഒരു നടപടിയും തുടർ നടപടിയും എടുക്കാതിരുന്നത്? അല്ല, പരാതി വ്യാജമാണെന്ന് പറയാനായിട്ടില്ല. ഇപ്പോ ഈ അഖിൽ മാത്യു എന്ന് പറയുന്ന വ്യക്തി തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ദിവസം ആരോഗ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് മറ്റൊരു സ്ഥലത്തായിരുന്നു എന്ന് കണ്ടെത്തി. അപ്പൊ ഇനി അദ്ദേഹം പറഞ്ഞ തീയതി മാറിപ്പോയതാണോ, അതല്ല അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് മറ്റാരെങ്കിലും പണം വാങ്ങിയതാണോ? ഇപ്പൊ അഖിൽ സജീവൻ എന്ന് പറയുന്ന ഒരാൾ ഇതിനകത്ത് ഇടനിലക്കാരനായി എന്ന് കാണുന്നു. അദ്ദേഹം സി ഐ ടി യു പ്രവർത്തകനാണ് എന്ന് പുറത്തു വന്നു കഴിഞ്ഞു. അപ്പൊ ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. മാത്രമല്ല, പരാതി ലഭിച്ചിട്ട് ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഒരു പരാതിയായി ലഭിച്ചിട്ട് ദിവസങ്ങളോളം അതിന്റെ മുകളിൽ അടയിരുന്ന സർക്കാരിന് ഇതിൽ ആരെയോ സംരക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. എന്തുകൊണ്ട് ആ പരാതി യഥാസമയം പോലീസിന് കൈമാറാൻ ആരോഗ്യവകുപ്പ് തയ്യാറായില്ല, ആരോഗ്യമന്ത്രി തയ്യാറായില്ല? അപ്പൊ ആരെയോ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം ഇതിനകത്ത് നടക്കുന്നു എന്ന് വ്യക്തമല്ലേ? അപ്പൊ ഇതിനകത്തൊരു പ്രതി ഉണ്ട് എന്ന് വ്യക്തമാണ്. ആ പ്രതി ആരോഗ്യമന്ത്രിയുടെ സ്റ്റാഫാണോ മറ്റേതെങ്കിലും സി പി എം പ്രവർത്തകനാണോ എന്നുള്ളത് ഇനി അന്വേഷണത്തിലൂടെ വ്യക്തമാകേണ്ടതുണ്ട്. മാത്രമല്ല, ആരോഗ്യ മേഖലയിൽ ഇക്കഴിഞ്ഞ ഏപ്രിൽ യൂത്ത് ലീഗ് ഇതുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകൾ പുറത്തുകൊണ്ടുവന്നു. പിൻവാതിൽ വഴി നിയമനം നടത്തിയ ആളുകളുടെ ലിസ്റ്റ് തന്നെ അന്ന് മാധ്യമങ്ങൾക്ക് നൽകിയതാണ്. എന്തുകൊണ്ടൊരു അന്വേഷണം പ്രഖ്യാപിക്കാൻ? അന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞത് ആരോപണം അടിസ്ഥാനരഹിതമാണ്, ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്നൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്താൽ ആരോപണം ഇല്ലാതാവോ? ആരൊക്കെയാണ് വഴിവിട്ട മാർഗത്തിലൂടെ നിയമനം നേടിയത് എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ലിസ്റ്റ് അന്ന് മാധ്യമങ്ങൾക്ക് നൽകിയതാണ്. ഒരന്വേഷണം അത് സംബന്ധിച്ച് നടത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് അന്വേഷണത്തെ ഈ സർക്കാർ ഭയക്കുന്നത്? ഇപ്പോൾ ലഭിച്ച പരാതി എന്തിനാണ് ദിവസങ്ങളോളം അതിന്റെ മുകളിൽ ഒരു നടപടിയും തുടർ നടപടിയും എടുക്കാതിരുന്നത്? ഇതിനകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ട്. ആ ദുരൂഹതകൾ പോലീസ് അന്വേഷണത്തിലൂടെ പുറത്തു വരുമോ, അല്ലെങ്കിൽ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടായിരിക്കുമോ പോലീസ് സ്വീകരിക്കുക എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണാനിരിക്കുന്നതേയുള്ളൂ.